Hi friends, welcome to my channel. Appo second chapter namu start cheyana polynomials. Appo namaku polynomials endanu arinadhinu munpu korchu karyangal namu arinjirikkanadundu. Appo namaku nokkam endanu polynomials nalladu. Ivide namaku oru term njan ivide koduthittund. Idinu namu term nanu paraya. Okay, 10x. Idinu oru term ennanu namu paraya. Idinte kodi idoru 10x nu parayana oru term ennu parayan kaaranam ivide oru number part undu. लेटर वेरियबल एक्स वाई जेड वेरियबल यूस ओके टर्म अब पॉलिनोमियल्स इन कुछ टर्म्स ओके इन टर्म्स एक्सप्रेशन पॉलिनोमियल्स अब इतना मनस इन टर्म तुम्हें ओके इतना नंबर पार्ट दैट इज कॉल्ड कोएफिशिएंट ओके इतना चेर आटर दैट इज कॉल्ड वेरियबल ओके वेरियबल मतलब दैट इज कॉल्ड टर्म टर्म अब पॉलिनोमियल टर्म कड़क पॉलिनोमियल क्यों पॉलिनोमियल वरूम नोक पॉलिनोमियल और ऑल्जिब्रिक एक्सप्रेशन ऑल्जिब्रिक एक्सप्रेशन इन वह टर्म्स अब फॉर एक्साम्पल 10x प्लस 3 इन टर्म ओके इन वेरियबल और वेरियबल और नंबर चेर दैट इज कॉल्ड ऑल्जिब्रिक एक्सप्रेशन ओके इन नंबर वेरियबल चेर टर्म दैट इज कॉल्ड ऑल्जिब्रिक एक्सप्रेशन अब पॉलिनोमियल और ऑल्जिब्रिक एक्सप्रेशन ओके कंटेन्स वेरियबल्स अर ऑल्जिब्रिक एक्सप्रेशन वेरियबल्स एक्स वाई अलग इन स्क्वायर इन क्यूब अगर पल टाइप वेरियबल्स ऑल्जिब्रिक एक्सप्रेशन उन्यो इन पवर चल ईर साधा न इन एक्स इंटे पवर सीरोके पवर सीरोके अब नाम सोरी सीरो पवर वण पवर साधा नाम एक्स इंटे पवर वण अब नमक इन पवर वण इन कहो एक्स इंटू एक्स अब एक्स स्क्वय अदर पवर इवे मेल पवर इन मेल पवर अब ई पवर पॉलिनोमियल्स प्रत्येक अब ऑल नंबर्स ऑल नंबर्स सीरो वन टू थ्री वर नंबर्स ऑल नंबर्स अब नॉन नेगेटिव पवर्स नेगेटिव नंबर्स आगे ओके एक्स रेस्ट माइनसो अल वन बाय टू नो इन पवर वर ओके अदायद नॉन नेगेटिव पवर्स अब पवर ऑल नंबर्स नॉन नेगेटिव नंबर्स दैट इज कॉल्ड ऑल नंबर्स ऑल नंबर्स सीरो वन टू थ्री एक्सेट्रा ऑल नंबर्स अब अदायद पवर पिन्नेयो नमुक इत्रो कार्यंगलाण नम्मलोरु पॉलिनोमियल्स अब इतने एक्सप्रेशन इतने स्टेटमेंट दैट इज कॉल्ड पॉलिनोमियल इट्स एन ऑल्जिब्रिक एक्सप्रेशन विच कंटेन्स variables is in the power of non-negative integers. Okay, non-negative integers ആയിരിക്കും ഇതിന്റെ പവർ. അങ്ങനെയുള്ള expressions നെ എല്ലാത്തിനെയും നമുക്ക് എന്ത് പറയാൻ സാധിക്കും? polynomials എന്ന് പറയാൻ സാധിക്കും. അതായത് ഇതൊരു term അതായത് ഒരു term ഓരോ polynomials ന്റെയും ഇതിന് ഓരോ term ഉണ്ടായിരിക്കും. For example 2x plus 3 2x plus 3 എന്ന് പറയുന്നത് ഒരു polynomial എന്ന് പറയാൻ സാധിക്കും. കാരണം ഇതൊരു algebraic expression ആണ്. ഇതിൽ ഒരു variables ഉണ്ട്. ഈ ഓരോ variables നും ഓരോ power ഉണ്ട്. ഓക്കേ. ആ power എന്ന് പറയുന്നത് എന്താണ്? അതൊരു non negative integers ആയിരിക്കും. power എന്ന് പറയുന്നത് അതായത്
ഓൾ നമ്പേഴ്സ് ആയിരിക്കും. ഇതിന് ഓരോന്നിനെയും പറയുന്ന പേരാണ് ടേംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഓരോന്നിനെ പറയുന്ന പേരാണ് ടേംസ് എന്ന് പറയുന്നത്. ഇതൊരു പോളിനോമിയലാണ്. എന്താണ് കാരണം? ഇതൊരു ഓൾജിബ്രൈക് എക്സ്പ്രഷൻ ആണ്. പിന്നെയോ, ഇതിനകത്ത് വേരിയബിൾസ് ഉണ്ട്. വേരിയബിൾസ് എത്ര വേരിയബിൾസ് ഉണ്ട്? ഒരു വേരിയബിൾ ഉണ്ട്. അതായത് വേറെ ഇപ്പൊ എക്സ് മാത്രമേ ഈ ഒരു ഇതിനകത്ത് ഈ ഒരു പോളിനോമിയലിലുള്ളൂ, ഈ ഒരു ടേമിലുള്ളൂ. സോ നമുക്കിതിനെ സിംഗിൾ വേരിയബിൾ എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, ഇതിലും സിംഗിൾ വേരിയബിളേ ഉള്ളൂ ഇല്ലേ, ഇതിലും സിംഗിൾ വേരിയബിൾ ആണ്. ദാറ്റ് ഈസ് എക്സ് മാത്രമേ ഉള്ളൂ. എക്സ്, വൈ, ഇസഡ് എല്ലാം നമ്മൾ വേരിയബിൾസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതിൽ എക്സ് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കത് സിംഗിൾ വേരിയബിൾ പോളിനോമിയൽ എന്ന് പറയാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ വരുന്നത്, ഇപ്പൊ ഇതിലൂടെ സ്ക്വയർ ഉണ്ട്, ഇവിടെ സ്ക്വയർ ഉണ്ട്, അതായത് എക്സ് സ്ക്വയർ ഉണ്ട്. അതായത് പവർ എന്ന് പറയുന്നത് ഹയസ്റ്റ് പറയുന്നത് 2 ആണ്. ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ 1 ആണ്. അപ്പൊ ഇതിനെല്ലാത്തിനും, ഈ വേരിയബിൾസിന് എല്ലാത്തിനും എന്തുണ്ട്? പവർ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ടേമിനെയാണ് നമ്മൾ ഇതെന്ന് പറയുന്നത് പോളിനോമിയൽസ് എന്ന് പറയുന്നത്. ഇതിന് ഓരോന്നിനും പറയുന്ന പേരാണ് ടേംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം പോളിനോമിയൽസ് ആണ്. അപ്പോൾ നമുക്കിനി പോളിനോമിയൽസിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. പോളിനോമിയലിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പാർട്ടാണ് അടുത്തത്. പോളിനോമിയൽസ് ഇൻ വൺ വേരിയബിൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു പോളിനോമിയൽ തന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഇവിടെ പോളിനോമിയൽ 5x³ + 4x² + 3x + 1 ഇങ്ങനെ ഒരു പോളിനോമിയൽ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു വേരിയബിളേ ഉള്ളൂ, അതായത് എക്സ് എന്നുള്ളതിന്റെ ടേം മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെയുള്ള വേരിയബിൾസിനെ നമുക്ക്, അങ്ങനെയുള്ള പോളിനോമിയൽസിനെ നമുക്ക് പോളിനോമിയൽസ് ഇൻ വൺ വേരിയബിൾ എന്ന് പറയാം. ഓക്കെ, അതായത് നമുക്ക് വൈ യൂസ് ചെയ്യും, ഇസഡ് എല്ലാം യൂസ് ചെയ്യുന്നതാണ് വേരിയബിൾസിൽ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ടേം എന്ന് പറയുന്നത് എക്സ് മാത്രമേ ഉള്ളൂ. സോ ഇറ്റ് ഈസ് കോൾഡ് പോളിനോമിയൽ ഇൻ വൺ വേരിയബിൾ എന്ന് പറയും. ഓക്കെ, അപ്പൊ നമ്മൾ എക്സിന്റെ ടേം മാത്രം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അടുത്ത് നോക്കാം, ഡിഗ്രി ഓഫ് പോളിനോമിയൽ ആണ്. അടുത്തത് എന്താണ്? ഡിഗ്രി ഓഫ് പോളിനോമിയൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊരു പോളിനോമിയൽ ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇതൊരു പോളിനോമിയൽ ആണ്. ഈ ഒരു പോളിനോമിയലിന്റെ ഡിഗ്രി ഓഫ് പോളിനോമിയൽ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ദാറ്റ് ഈസ് ഹയസ്റ്റ് പവർ ഓഫ് വേരിയബിൾ ആണ്. അതായത് ഇവിടെ എന്താണ്, ഏതാണ് വേരിയബിൾ? എക്സ് ആണ് ഇവിടുത്തെ വേരിയബിൾ. ഈ എക്സിന്റെ ഹയസ്റ്റ് പവർ, ഹയസ്റ്റ് പവർ, ഇവിടെ 3 ഉണ്ട്, ഇവിടെ എക്സ് സ്ക്വയർ ഉണ്ട്, ഇവിടെ എക്സ് ഉണ്ട്. ഇതിൽ ഓരോന്നിനും ഹയസ്റ്റ് പവർ ഏതാണെന്ന് നോക്കണം. ഹയസ്റ്റ് പവർ ഏതാണ്? 3 ആണ്. 3, 2, 1. അപ്പോൾ ഏതാണ് ഹയസ്റ്റ് പവർ? 3 ആണ്. അതാണ്, അതായിരിക്കും അതിന്റെ എന്ത്, ഡിഗ്രി ഓഫ് പോളിനോമിയൽ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 3 ആയതുകൊണ്ട് ഡിഗ്രി ഓഫ് പോളിനോമിയൽ എന്ന് പറയുന്നത് 3 ആയിരിക്കും ഈ ഒരു പോളിനോമിയലിന്റെ ഡിഗ്രി എന്ന് പറയുന്നത്. ഓക്കെ, ഏതിപ്പോ ഫോർ വേറെ ഒരു നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ 4x² + 2 എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ടേം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ നമ്മൾ പോളിനോമിയലിന്റെ ഡിഗ്രി കണ്ടുപിടിക്കണമെങ്കിൽ ഒരു ടേമേ ഉള്ളൂ. അത് ഒരു നമുക്ക് സ്ക്വയർ, ഇതിന്റെ ഇത് ഈ ഇവിടെ ഒരു ടേം മാത്രമേ എക്സ് സ്ക്വയർ എന്ന് വരുന്നുള്ളൂ, വേറെ വരുന്നില്ല. സോ നമുക്ക് ദ പവർ, ദ ഡിഗ്രി ഓഫ് ദിസ് പോളിനോമിയൽ ഈസ് 2. ഓക്കെ, ദാറ്റ് ഈസ് ദ ഹയസ്റ്റ് പവർ ഓഫ് ദ വേരിയബിൾ ഇൻ ദി ഗിവൺ പോളിനോമിയൽ. അതായത് തന്നിരിക്കുന്ന പോളിനോമിയലിലെ ഹയസ്റ്റ് പവർ ഉള്ള വേരിയബിളിന്റെ വാല്യൂ ആയിരിക്കും എന്ന് പറയുന്നത് പോളിനോമിയലിന്റെ ഡിഗ്രി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് ടൈപ്സ് നോക്കാം, ഏതെല്ലാം ടൈപ്പ് ഓഫ് പോളിനോമിയൽസ് ഉണ്ടെന്ന് നോക്കാം. ലീനിയർ പോളിനോമിയൽ ആണ് ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത്. ലീനിയർ പോളിനോമിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ പോളിനോമിയൽ ഓഫ് ഡിഗ്രി 1, അതായത് ഡിഗ്രി 1 വരുന്ന, ഡിഗ്രി എന്ന് പറയുന്നത് എന്തായിരുന്നു? ഹയസ്റ്റ് പവർ ഓഫ് വേരിയബിൾ ആണ്. ഹയസ്റ്റ്, ഒരു പോളിനോമിയലിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരുന്ന പവർ വരുന്ന വേരിയബിളാണ് അതിന്റെ ഡിഗ്രി എന്ന് പറയുന്നത്. ആ ഡിഗ്രിയിൽ 1 എന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ലീനിയർ പോളിനോമിയൽ എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ 2x + 3. 2x + 3 ഇതിന്റെ ഡിഗ്രി എത്രയാണ്? 1 ആണ്. ഈ ഒരു ടേമിന്റെ, ഈ ഒരു പോളിനോമിയലിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് 1 ആണ്. അപ്പൊ നമുക്കിതിനെ ലീനിയർ പോളിനോമിയൽ എന്ന് പറയാം. വേറൊരു നമ്പർ പറയാം, 3x. 3x ഇറ്റ് ഇസ് ഓൾസോ 1 ഓഫ് ദ പോളിനോമിയൽ. അപ്പൊ നമുക്ക് ഇതെന്ന് പറയാൻ സാധിക്കും, ഈ പോളിനോമിയലിന്റെ ഇതിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് 1 ആണെന്ന് പറയാൻ സാധിക്കും. പിന്നെയോ വേറെ ഒരെണ്ണം പറയാം, 5x + 1. ഇതിന്റെ ഡിഗ്രി എന്ന് പറയുന്നത്, ഈ ഒരു പോളിനോമിയലിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് 1 ആണ്. അപ്പൊ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കും, ഈ ഒരു പോളിനോമിയൽസിന്റെ എല്ലാത്തിനെയും നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കും, ലീനിയർ പോളിനോമിയൽ എന്ന് പറയാൻ സാധിക്കും. അപ്പൊ നമുക്ക് ജനറൽ ആയിട്ട് നമ്മളൊരു ഫോമിലോട്ട് കൊണ്ടുവരികയാണ്. അതായത് ax + b എന്നൊരു ഫോമിലോട്ട് കൊണ്ടുവരുന്നു. അതായത് നമ്മളിപ്പോ 3 നമ്പേഴ്സ്, പല നമ്പേഴ്സ് ഈ വേരിയബിളിന്റെ കൂടെ വന്നിട്ടുണ്ട് അല്ലെ. ഇവിടെ 2 ഉണ്ട്, ഇവിടെ 2x ഉണ്ട് പ്ലസ് 3 ഉണ്ട്, ഇവിടെ 3x + 0 ഉണ്ട്, ഇവിടെ 0 വരില്ലേ, പ്ലസ് 0 എന്ന് കിടക്കും. അപ്പൊ നമ്മൾ 0 എഴുതുന്നില്ലാത്തതുകൊണ്ടാണ് 3x മാത്രം നമുക്ക് കിട്ടിയത്.
ഇവിടെ 5x plus 1 അങ്ങനെ നമുക്ക് പല നമ്പേഴ്സ് ആയിട്ട് വരുന്നുണ്ട് ഈ നമ്പേഴ്സിനെ കോമൺ ആയിട്ട് നമ്മൾ a b എന്ന് എഴുതുന്നു ഓക്കേ a b എന്ന ഒരു കോമൺ ആയിട്ടുള്ള നമ്പേഴ്സ് എഴുതുന്നു ax plus b എന്ന ഒരു ഫോർമുല ഇട്ട് നമ്മൾ ലീനിയർ പോളിനോമിയലിനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് a യും b യും എന്താണ് നമ്പേഴ്സ് ആണ് a ആൻഡ് b ആർ റിയൽ നമ്പേഴ്സ് ആണ് ഏതെങ്കിലും നമ്പേഴ്സ് ആയിരിക്കും a യും b എന്ന് പറയുന്നത് അപ്പോൾ ഈ എയും ബിയും ഏതെങ്കിലും നമ്പേഴ്സ് ആയിരിക്കും പിന്നെ ഇതിനകത്ത് ഈ ടേമിന് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം എന്താണ് എ നോട്ട് ഈക്വൽ ടു സീറോ ആയിരിക്കണം എന്തുകൊണ്ടാണ് എ നോട്ട് ഈക്വൽ ടു സീറോ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ എ എന്ന് പറയുന്ന ടേം സീറോ ആവരുത് എന്തുകൊണ്ടാണ് എ എന്ന് പറയുന്ന ടേം സീറോ ആകരുത് എന്ന് പറയാൻ കാരണം എ എന്ന് പറയുന്ന ടേം സീറോ ആയി പോയിട്ടുണ്ടെങ്കിൽ ഈ പാർട്ട് കംപ്ലീറ്റ് എന്തായി പോകും ഇല്ലാണ്ടായി പോകും ബാക്കി എന്തത് കോൺസ്റ്റന്റ് മാത്രമേ നമുക്ക് വരത്തുള്ളൂ അപ്പൊ ഇതൊരു പോളിനോമിയൽ ആവോ ഇല്ല അതൊരു ലീനിയർ പോളിനോമിയൽ ആണോ അതും അല്ല അപ്പൊ നമുക്ക് ഒരിക്കലും ഈ കിടക്കുന്ന ഈ ലീനിയർ പോളിനോമി ഈ പോളിനോമിയലിന്റെ ഈ ഫോമില് എ എന്ന് പറയുന്ന ടേം എന്താ വരുന്നത് സീറോ ആകരുത് അതായത് ഇവിടെ ഇവിടെ ടു എക്സ് പ്ലസ് ത്രീ എന്നുണ്ട് ഇവിടെ സീറോ എക്സ് എന്ന് പറയാൻ സാധിക്കും സീറോ വന്നിട്ടുണ്ടെങ്കിൽ ഈ ടേം ഇല്ല ത്രീ ഉള്ളൂ അപ്പൊ ഇറ്റ് ഇസ് നോട്ട് എ പോളിനോമിയൽ ഇറ്റ് ഇസ് നോട്ട് എ ലീനിയർ പോളിനോമിയൽ അപ്പൊ നമുക്ക് ഇതിന് നമുക്ക് എന്തെന്ന് പറയുക എ എക്സ് പ്ലസ് ബി എന്ന ഫോമിൽ വരുന്ന എല്ലാ പോളിനോമിയൽസിനെയും നമുക്ക് ലീനിയർ പോളിനോമിയൽ എന്ന് പറയാൻ സാധിക്കും വെയർ എ നോട്ട് ഈക്വൽ ടു സീറോ എ സീറോ ആയിരിക്കില്ല പിന്നെയോ എയും ബിയും ഏതെങ്കിലും നമ്പേഴ്സ് ആയിരിക്കും ഏതെങ്കിലും റിയൽ നമ്പേഴ്സ് ആയിരിക്കും അപ്പോൾ നമുക്ക് സെക്കൻഡ് ടൈപ്പ് നോക്കാം ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ക്വാഡ്രാറ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം ടു ടു ആണ് ക്വാഡ്രാറ്റിക് സോ നമുക്ക് എന്താ പറയാം ക്വാഡ്രാറ്റിക് ഡിഗ്രി ഓഫ് പോളിനോമിയൽ ഡിഗ്രി ഓഫ് പോളിനോമിയലില് ടു ഡിഗ്രി ഓഫ് പോളിനോമിയൽ ഈസ് ടു അതായത് പോളിനോമിയലിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് ടു ആണെന്നുണ്ടെങ്കിൽ ദാറ്റ് ഈസ് കോൾഡ് ക്വാഡ്രാറ്റിക് പോളിനോമിയൽ എന്ന് പറയാൻ സാധിക്കും ഫോർ എക്സാമ്പിൾ ഫോർ എക്സ് സ്ക്വയർ പ്ലസ് ത്രീ എക്സ് പ്ലസ് വൺ ഇതെന്ന് പറയുന്നത് എന്താണ് ഒരു ഇതിന്റെ ഡിഗ്രി ഡിഗ്രി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ഹയസ്റ്റ് പവർ ആണ് ഓരോ വേരിയബിൾ എടുത്തു നോക്കുക എടുത്തു നോക്കുമ്പോൾ ഹയസ്റ്റ് പവർ ആണ് ഓരോ വേരിയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ വേരിയബിളേ ഉള്ളൂ ദ വേരിയബിൾ അതായത് നമ്മൾ പോളിനോമിയൽസ് ഇൻ വൺ വേരിയബിളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതിനകത്ത് വൺ വേരിയബിളേ ഉള്ളൂ ഈ വൺ വേരിയബിളിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പവർ ഉള്ള വേരിയബിൾ അതായത് ഇവിടെ എക്സ് സ്ക്വയർ ആണ് ഇതിന്റെ ഹയസ്റ്റ് പവർ ടു ആണ് സോ നമുക്ക് ഇതെന്ന് പറയാം ഇതിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് ടു എന്ന് പറയാൻ സാധിക്കും പിന്നെ വേറെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സ് ക്യൂ എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ ഇങ്ങനെ എഴുതാം ഇതിന്റെ ഇതിന്റെ കോയിഫിഷ്യന്റ് അതായത് ഇവിടെ ചേർന്ന് നടക്കുന്ന ഈ ടേമിൽ നമ്മൾ കോയിഫിഷ്യന്റ് ആണെന്നാണ് പറയുന്നത് അപ്പൊ ഇതിന്റെ കോയിഫിഷ്യന്റ് എത്രയാണ് വൺ ആണ് ഓക്കെ അപ്പൊ എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ ഇതിന്റെ ഡിഗ്രി എത്രയാണ് ഇതിന്റെ ഹയസ്റ്റ് പവർ ഏതാണ് രണ്ടാണ് ടു ആണ് അപ്പൊ നമുക്ക് എക്സ് സ്ക്വയർ എന്ന് പറയുന്നതാണ് ടു എന്ന് പറയുന്നത് ഈ ഇവിടെ ഹയസ്റ്റ് പവർ ടു ആണ് നമുക്ക് ഇതിന്റെ ഡിഗ്രി ഓഫ് പോളിനോമിയൽ എന്ന് പറയുന്നത് ടു ആണ് സോ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കും ഇറ്റ് ഈസ് കോൾഡ് ക്വാഡ്രാറ്റിക് പോളിനോമിയൽ എന്ന് പറയാൻ സാധിക്കും അപ്പൊ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ എന്നുള്ള ടേം നമുക്ക് മനസ്സിലായി അപ്പൊ നമ്മൾ ഇതിന്റെ ജനറൽ ഫോമിലേക്ക് കൊണ്ടുവരും അതായത് ഇപ്പൊ പല നമ്പേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോ ഓരോന്ന് എക്സാമ്പിൾ ഇട്ട് കാണിക്കണം അപ്പൊ പക്ഷെ നമ്മൾ അതിന് കോമൺ ആയിട്ടൊരു ഫോമിലേക്ക് കൊണ്ടുവരുന്നു കോമൺ ഫോം ഇതാണ് എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എന്നുള്ളതാണ് നമുക്ക് ഇതിന്റെ ക്വാഡ്രാറ്റിക് പോളിനോമിയലിന്റെ ജനറൽ ഫോം എന്ന് പറയുന്നത് വെയർ എ ബി സി ആർ റിയൽ നമ്പേഴ്സ് റിയൽ നമ്പേഴ്സ് ആണ് എയും ബിയും സി എന്ന് പറയുന്നത് പിന്നെ വേറൊരു കാര്യമുണ്ട് എന്താണ് എ നോട്ട് ഈക്വൽ ടു സീറോ ആയിരിക്കും എ നോട്ട് ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവിടെ എയ്ക്ക് സീറോ എന്നൊരു വാല്യൂ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ടേമ് അങ്ങ് ഡിലീറ്റ് ആയി പോകും അല്ലെ ഈ ടേമേ ഇല്ലാണ്ടായി പോകും ബാക്കി എന്തുണ്ട് ബി എക്സ് പ്ലസ് സി എ ഉള്ളൂ ബി എക്സ് പ്ലസ് സി എന്ന് പറയുന്നത് എന്താണ് ഈ ഒരു ഫോം വന്നില്ലേ എ എക്സ് പ്ലസ് ബി എന്നുള്ള ഫോം വന്നില്ലേ അതായത് ഇതിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് ബി എക്സ് പ്ലസ് സിയുടെ ഡിഗ്രി എത്രയാണ് വൺ ആണ് അപ്പൊ വൺ ആണെന്നുണ്ടെങ്കിൽ എന്ത് പറയും ലീനിയർ പോളിനോമിയൽ എന്ന് പറയും ലീനിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ഉള്ള വൺ ഡിഗ്രി ഉള്ള അപ്പൊ ഇത് വൺ ഡിഗ്രി ആവും അപ്പൊ ഇതുകൊണ്ട് ഇത് സീറോ ആവാൻ പാടില്ല സീറോ ആയിട്ടുണ്ടെങ്കിൽ ഇത് വൺ ഡിഗ്രി ഉള്ള ഒരു പോളിനോമിയലിലേക്ക് മാറി പോകും അപ്പൊ നമുക്ക് ഇത് ഈ ഒരു ടേം ഇതിന്റെ ഇവിടെയുള്ള ടേം സീറോ ആകാൻ പാടില്ല അപ്പൊ ദാറ്റ് ഈസ് ദ ഫോം എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എ നോട്ട് ഈക്വൽ ടു സീറോ എ ബി സി ആർ റിയൽ നമ്പേഴ്സ് ഇതിനെയാണ് നമ്മൾ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ എന്ന് പറയുന്നത് അടുത്ത ക്യൂബിക് പോളിനോമിയൽ ക്യൂബിക് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ക്യൂബ് എന്ന് പറയുമ്പോൾ എത്രയാണ് ത്രീ അപ്പൊ ക്യൂബിക് പോളിനോമിയൽ ക്യൂബിക് പോളിനോമിയൽ വന്നിട്ടുണ്ടെങ്കിൽ ഡിഗ്രി ഓഫ് പോളിനോമിയൽ ഈസ് ത്രീ ത്രീ വരുന്ന ത്രീ ഡിഗ്രി വരുന്ന പോളിനോമിയൽസിനെ നമുക്ക് ക്യൂബിക് പോളിനോമിയൽസ് എന്ന് പറയാൻ സാധിക്കും അപ്പൊ നമുക്ക് ഇതിന്റെ ഫോം ഉണ്ട്
എക്സ് ക്യൂബ് പ്ലസ് ബി എക്സ് സ്ക്വയർ പ്ലസ് സി എക്സ് പ്ലസ് ഡി. അതായത് നമ്മൾ ഒരു പോളിനോമിയൽസ് കാണുമ്പോൾ തന്നെ അതിന് ത്രീ എന്നുള്ളൊരു ക്യൂബ് ക്യൂബായിട്ടുള്ള ടേം ഉണ്ടെന്നുണ്ടെങ്കിൽ ദാറ്റ് ഈസ് ക്യൂബിക് പോളിനോമിയൽ ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് ഫോർ എക്സ് ക്യൂബ് പ്ലസ് ടു എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ ഇങ്ങനെ എഴുതാം. ഇതിന് നമുക്ക് ഒരു ക്യൂബിക് ഇതിൻ്റെ ഒരു ഡിഗ്രി ഓഫ് പോളിനോമിയൽ എത്രയാണ്? ത്രീ ആണ്. സോ ഇറ്റ് ഈസ് കോൾഡ് ക്യൂബിക് പോളിനോമിയൽ എന്ന് പറയാം. ഇതിന് ജനറൽ ഫോം ആയിട്ട് നമ്മൾ എഴുതുന്നതാണ് എ എക്സ് ക്യൂബ് പ്ലസ് ബി എക്സ് സ്ക്വയർ പ്ലസ് സി എക്സ് പ്ലസ് ഡി. ഇവിടെ എയും നമ്മൾ സീറോ ആകാൻ പാടില്ല, കാരണം എ സീറോ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ടേം ഉണ്ടാകത്തില്ല. ബാക്കിയുള്ള ടേം ആകുമ്പോഴത്തേക്കും ഇതൊരു ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ആയി പോകും, അതായത് ഇതിന്റെ ഡിഗ്രി ടു ആയി പോകും. അപ്പൊ നമുക്ക് ഇതൊരു ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ആവും. ഇതൊരു ക്യൂബിക് പോളിനോമിയൽ ആണെങ്കിൽ ഇതിന് എയ്ക്ക് സീറോ കൊണ്ടുവരാൻ പാടില്ല. എയും ബിയും സിയും ഡി ഒക്കെ എന്താണ്? അതൊക്കെ ഒരു റിയൽ നമ്പേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു പോളിനോമിയൽസിൽ ഇങ്ങനെ ഈ ഒരു ഫോമിലുള്ളതായിരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്ന പോളിനോമിയൽസ് എന്ന് പറയുന്നത്. അതായത് എ എക്സ് പ്ലസ് ബി എന്നൊരു ഫോം കാണും, എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എന്നൊരു ഫോം കാണും, എ എക്സ് ക്യൂബ് പ്ലസ് ബി എക്സ് സ്ക്വയർ പ്ലസ് സി എക്സ് പ്ലസ് ഡി എന്നുള്ളൊരു ഫോമും കാണും. അപ്പൊ ഇത് ഈ ഒരു ഫോമിലുള്ള പോളിനോമിയൽസിനെ പറ്റിയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. അപ്പൊ പോളിനോമിയൽസിന്റെ കുറച്ച് സ്പെഷ്യാലിറ്റി ആണ് ഇതെല്ലാം. ഇതിന്റെ ഡിഗ്രി ഓഫ് പോളിനോമിയൽസ് എന്താണ്, ഇനി എത്ര വേരിയബിൾസ് ഉണ്ട് ഈ പോളിനോമിയൽസിൽ, വേരിയബിൾസ് എന്ന് വെച്ചാൽ എന്താണ് വേരിയബിൾസ്, നമുക്ക് ആ വേരിയബിൾസ് എക്സിന്റെ ടേമിലുള്ള വേരിയബിൾസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്താണ് ടേം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഇതെല്ലാം ഓരോ ടേമാണ്. ഓക്കെ, ഇതിലെല്ലാത്തിലും ഓരോ ടേമുണ്ട്, ഓരോ പോളിനോമിയൽസിലും ഓരോ ടേമുണ്ട്. അതായത് വേരിയബിൾ ആ കോൺസ്റ്റന്റ് നമ്പറോട് ചേർന്നാണ് അതിന്റെ ടേം എന്ന് പറയുന്നത്. ഓരോ വേരിയബിളിലും ഓരോ പോളിനോമിയൽസിലും ഓരോ ടേം ഉണ്ട്, ഓരോ ടൈപ്സ് ഓഫ് പോളിനോമിയൽസ് ഉണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള എക്സാമ്പിളും എക്സസൈസും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു കണ്ടിന്യൂസ് ക്ലാസ്സിന്റെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ മറ്റടുത്ത എക്സസൈസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.